US force in 1872 since been the ribbon is purple. Purple heart lady, black heart. Heart till after the purple heart, ne kuchh padchi thori kari hula. Sakodre sne bolle khadeyam nodi, khadeyam. The purple. Aare kari ke ne di pusapuru ta bhi ekada nonsense. Nene kariyo, enne pa penna na alkari wander poyerlu. Chere mission engle penna niya. Kalyana ala ne kariyo parne. Edi, oru naranje nalekanda enne talilu lili kya mendi janicha fraud lili niya. Orde rodi kattu pochi. Ippani kari chala kanda praya lada. 4 to 6 nene kari chala nda. ഇങ്ങനെ കുത്തിയിരുന്ന് പഠിച്ചാലുണ്ടല്ലോ എന്റെ മോള് വീർത്ത് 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 വീപ്പ കുറ്റുപോലെയാ ഓടി ചക്കപ്പോത്തെ താടകെ അറുകൊല്ലേ തെറിയേതാ ശരിയേതാന്ന് നിനക്ക് തിരിച്ചറിയാൻ പാടില്ല എന്ന് പറയുന്നത് ഇതുകൊണ്ടാടി ടൂ മച്ച് അല്ലടി ത്രീ മച്ചാ നീയൊന്നും പഠിച്ച് ഒരിക്കലും ഒരു കളക്ടർ ആവാൻ പോണില്ലടി അച്ഛൻ എന്നെ കുറിച്ച് മാത്രമേ സ്വപ്നങ്ങളുള്ളൂ ഒരു കാലത്ത് നന്നാവില്ലടി നീയൊക്കെ വല്ലവന്റെ കിച്ചണിൽ കിടന്ന് പണിയെടുത്ത് പൂഴുത്ത് പൂഴുത്ത് ഇങ്ങനെ നിറയ്ക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണും വിത്ത് ദീസ് ടു ഐസ് എന്താ അവിടെ ഒരു കണ്ണുപിട്ട മകറാമേ എന്റെ കണ്ണി കുട്ടി വന്ന് കേറിയില്ല അപ്പഴേക്ക് തുടങ്ങിയ ബാലസുഗ്രീവയുദ്ധം അമ്മ എന്നെ പഠിക്കാൻ സമ്മതിക്കുന്നില്ല അവരവരോ നന്നാവില്ല നന്നാവാൻ വിധിച്ചവര് നന്നാവാൻ സമ്മതിക്കില്ലേ ഇവളെന്റെ കണ്ണി കുത്തി അമ്മ എവിടെ നിക്കണ സ്ഥലം പറഞ്ഞതാ കൊഞ്ചോണ്ട് പോയി കുളിച്ച് 4 ലക്ഷം പഠിക്കാൻ നോക്കടാ കുളിക്കാൻ വീപ്പ കുറ്റിയില് വെള്ളം നിറച്ചോണ്ടോ അമ്മ ലക്ഷ്മണനും കമലേഷണനും പിരിഞ്ഞു ചോണിയ പുത്രി ഷോണി പുത്രി മുറയിത് കേട്ടു തൽക്ഷണം ചെന്നു തടുത്ത് യുദ്ധം ലങ്കാധിപതിയായ രാവണനെ കാൺമാൻ ചെന്ന ഹനുമാൻ ഓരോരോ രോമങ്ങൾ പറിച്ചറിയവേ ലക്ഷ്മണനോ തോർത്തില്ല രാമനോ മുണ്ടില്ല ശ്രീശങ്കര ഇവൻ എന്തായി ജപിക്കണേ ഹനുമാൻ ഓരോരോ മരങ്ങൾ പറിച്ചറിയവേ എന്ന ലക്ഷ്മണന് തോർത്തില്ലെന്നല്ല ലക്ഷ്മണൻ അത് ഓർത്തില്ല രാമനോ മിണ്ടിയില്ല എന്ന ഇത് മുഴുവൻ അക്ഷരപ്പശക നീ രാമായണം ഒന്ന് തിരുത്താൻ നിക്കണ്ട ഈശ്വരനാമെങ്കിലും മനസ്സിലോട്ട് ജപിക്കാൻ നോക്ക് ഇങ്ങനൊരു അസത്ത് അച്ഛൻ വന്നില്ലോ ഓമന കുട്ടാ ലെറ്റ് അപ്പ് ആയു ആരാതിപ്പ എനിക്ക് കത്തയക്കാൻ അത് സ്കൂൾ അഡ്രസ്സിൽ നവലട്ടാണോടാ അതിന് ഡയാന രാജകുമാരി മരിച്ചു പോയില്ലടാ ഇത് എന്റെ കൂടെ പഠിച്ച സുധിയുടെ കത്താണല്ലോ സുധി നിനക്ക് അറിയില്ലേ നിന്റെ ചേട്ടന്റെ എന്റെ കൂടെ പഠിച്ച സുധി ഓ ആർമി ചേർന്ന പട്ടാളം സുധി എന്താണോ പ്രിയപ്പെട്ട ഓമനക്കുട്ടന് ഈ വരുന്ന ഞായറാഴ്ച എന്റെ അനിയത്തി മാലതിയുടെ വിവാഹമാണ് നീ തീർച്ചയായും വരണം ജിമ്മിയും അപ്പുക്കുട്ടനും ഒക്കെ വരുന്നുണ്ട് നീ അവരുടെ കൂടെ തലേ ദിവസം തന്നെ വരണം എനിക്ക് ഒരാഴ്ചത്തെ ലീവേ ഉള്ളൂ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞാൻ പോവും നീ തീർച്ചയായും വരണം ശേഷം കാഴ്ചയിൽ സ്നേഹപൂർവം സുധി ഇത്രയും കാര്യമായി വിളിച്ചതിക്ക് കല്യാണത്തിന് പോണ്ടേ പോണം പക്ഷെ ആ ജയിലിൽ നിന്ന് ഒരു ദിവസത്തെ പരോള് കിട്ടാന്ന് പറഞ്ഞ വലിയ പ്രശ്നമാണ് നമുക്ക് ആ കൈമൾ മാഷെ ഒന്ന് ചാക്കിലാക്കിയാലോ ശരിയാ തല്ലിക്കൊന്ന് ചാക്കിലാക്കിയാൽ മൂന്നാല് ദിവസം അവധി കിട്ടും ലാവിഷ് ആയിട്ട് പോയിട്ട് വരാം അയ്യോടെ തല്ലിക്കൊല്ല കാര്യമൊന്നല്ല പറഞ്ഞത് പിന്നെ നമുക്ക് കൈമൾ മാഷിന്റെ വീക്ക്നെസ് കേറിപ്പിടിക്കണം അയ്യേ വൃത്തിയാണ് ഞങ്ങളെ കിട്ടൂല എടാ അതല്ല എങ്ങനെയെങ്കിലും കല്യാണത്തിന് പോവാനുള്ള അനുവാദം അച്ഛന്റെ കയ്യിൽ നിന്ന് വാങ്ങിത്തരാൻ കൈമൾ മാഷിനോട് പറഞ്ഞാലോ നിനക്ക് അമ്പിളി അമ്മാവൻ വേണോ ഞാൻ അമ്പിളി അമ്മാവനും ബാലരമയൊന്നും വായിക്കാറില്ല അതല്ല മാനത്തെ അമ്പിളി അമ്മാവനെ വേണോ ഞാൻ പിടിച്ചോണ്ട് തരാം എന്നാൽ ഇക്കാര്യം നിന്റെ അച്ഛനോട് സംസാരിക്കാനുള്ള ധൈര്യം എനിക്കില്ല നീ ക്ലാസ്സിൽ പോയി 10 അക്ഷരം പഠിക്കാൻ നോക്ക് പോപ്പോ മാഷ എന്നെ എങ്ങനെയാ കാണുന്നത് കണ്ണുണ്ട് അതല്ല എന്നൊരു മകനെ പോലെ അല്ലേ എന്നാ ഞാൻ എങ്ങനെയാ കാണുന്നത് മകനെ പോലെയോ അല്ല ഒരച്ഛനെ പോലെ ഒരു മകന്റെ ആഗ്രഹങ്ങൾ അച്ഛൻ സാധിപ്പിച്ചു തരില്ലെന്ന് വെച്ചാ
അവനെ കണ്ടാലെങ്കിലും നിന്റെ ആസനത്തിൽ മുളച്ച ആരൊരു തണൽ അല്ലെന്ന് മനസ്സിലാവൂലോ. ആ വയ്ക്കോ വയ്ക്കോ. ഞാനിവരോട് ടാറ്റ പറഞ്ഞതാ. അതാമോരാ, ഇതൊക്കെ അങ്ങ് അകത്തേക്ക് വെക്കുക. ജോസേ, എന്തോ? ആ അത് പിന്നാമ്പുറത്തേക്കൊക്കെ പോകട്ടെ. അയ്യോ, മനുഷ്യനെ പേടിപ്പിച്ചല്ലോ. നിങ്ങളൊക്കെ ആരാ? എന്താ വേണ്ടത്? ഞങ്ങള് അല്ല, ക്ഷീണിച്ചതായിട്ട് ഓർമ്മയില്ലല്ലോ. ഞങ്ങള് കുറച്ച് ദൂരെ നിന്ന് വരിക. ദൂരെ എന്ന് പറയുമ്പോ അങ്ങ് അമേരിക്ക വരെ വരുമോ? അത്രയും വരുമോ? അത്രയും വരില്ല. ഹലോ ഹലോ ഹലോ, മാലുന്റെ കല്യാണത്തിന് വന്നവരാ, എന്റെ ഫ്രണ്ട്സാ. കണ്ടിട്ട് അങ്ങനെ തോന്നില്ല. കുഞ്ഞമാവനല്ലേ? അതെ, അതൊക്കെ മനസ്സിലായി. പഠിക്കുന്ന കാലത്ത് സുധി കുഞ്ഞമാവനെ കുറിച്ച് പറയാറുണ്ടേ? എങ്ങനെ പറയാതിരിക്കും? ഇവന്റെ അച്ഛൻ മരിച്ചു, പിന്നെ ഇവനെ വളർത്തിയെടുത്ത ഞാനല്ലേ. ഫീസ് അടക്കാൻ ക്ലാസ്സിന് പുറത്തെടുത്തുമ്പോഴാണ് കൂടുതലും പറയാറ്. ഇറക്കിയില്ലേ, പണിയെടുക്കാതെ എല്ലാം കൂടെ തിന്നാൻ വന്നിരിക്കുക. കുഞ്ഞമ്മാവൻ ഇങ്ങനെയാ. വാ, നിങ്ങൾ അകത്തേക്ക് വാ. വാ, എന്തൊക്കെ ഉണ്ടടാ വിശേഷങ്ങൾ? വിദ്യാഭ്യാസം ഒക്കെ എപ്പടി? പഠിച്ചു പഠിച്ച് ഇവൻ അവിടുത്തെ സാറാവുന്ന. അതോടെ നിന്റെ പെങ്ങളവിടെ ഇത് കൊടുക്കാനാ? നിങ്ങൾ അല്ലേ അകത്തേക്ക് എന്ന ഇടത്ത് വശത്തെ ആദ്യത്തെ മുറിയാ. ഞാൻ ഇപ്പൊ വരാം. അതെ, പഠിച്ചു പഠിച്ച് സാറല്ലടാ, എന്നെ കൊടുത്ത് പറയിപ്പിക്കണ്ട. കേടാ, ഏയ്, നമ്മളിപ്പോ കേറി ആകെ ചളാവോ? എന്തെങ്കിലും ഞാൻ കൊടുക്കാം. വേണ്ട, നമുക്ക് പിന്നെ കൊടുക്കാം. എന്നിട്ട് അവളെ കണ്ടില്ലേ? കണ്ടു, അവിടെ ഭയങ്കര തിരക്കാ. നീ തന്നെ കൊടുത്താ മതി, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഇത് തന്തപ്പടി കാണണ്ട. അയ്യോ, പരമദ്രോഹിച്ചത്. ശർക്കര വരച്ചിരുന്നത് എന്നെ കാണാണ്ട് നിന്റെ അടിയിൽ ഒളിപ്പിച്ചാ. ഞാനത് മാത്രമേ എടുത്തുള്ളൂ. അപ്പോഴേക്കും ഇതെല്ലാം കൂടി എന്റെ തലയിൽ പടപടാന്ന് പറഞ്ഞു വീണു. സുധി, ഇവരെ പിടിച്ചോട്ട് പോയി പറമ്പിൽ വല്ല മരത്തിൽ തളച്ചിട്. തളച്ചിടാൻ ഞാൻ എന്റെ വല്ല ആനനോടോ തണ്ടേട്ടി? ശർക്കര ഒട്ടി വേണമെങ്കിൽ എന്നോട് പറയാറുന്നില്ലേ? കുഞ്ഞമ്മാന്റെ മോനാ. അല്ല, ആ പോയത് എന്റെ തന്തയാ. അച്ചുട്ടി, ഇതൊക്കെ എന്റെ കൂട്ടുകാരാ. ഹലോ, ഇവിടെ ഇടൂ. ഇവിടെ ഇടുവല്ല, അവിടെ ഇടൂ. എവിടെയെല്ലാം നമുക്ക് ഇട്ടാ പോരെ? ഇതല്ല ഞാനും ഇട്ടതാ. അല്ലേ, ഒന്ന് നന്നായി ഊതിക്കോട്ടോ. അതിന്റെ ഉള്ളിൽ വല്ല പാറ്റ പഴുതരെ ഇനി പൊക്കോട്ടെ. ആ ചായയുടെ അസുഖം അങ്ങോട് മാറട്ടെ. ഒന്ന് മര്യാദക്കിട്. അതെ, അതിനകത്ത് തിളച്ചിരിക്കുന്ന പച്ചവെള്ളമല്ല, പനിനീരാ. വില ഇത്തിരി ജാസ്തിയാ. ഓരി ഒഴിക്ക, എന്താ ധാരയാ? തണ്ടയ കുത്തുട്ടോ. ഓഹോ, ഇവന് നിളകാതിരുന്നാ മതിയായിരുന്നു. ആരാ ഇവനെ ഒന്ന് ശ്രദ്ധിക്കുക, എന്റെ ഉത്തരാളി അമ്മേ. ആഹാ, അപ്പൊ ഞാനറിയണ്ടു വേറെ അമ്മ ഉണ്ടല്ലേ. തണ്ട ആള് കൊള്ളാലോ.